പെടാവേ നമ്മുടെ പുതിയൊരു കുക്കിങ്ങിൻ്റെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാട്ടുകിളികളില്ലേ, കാട്ടുകിളികൾ കൊണ്ടൊരു ഓണസദ്യ. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു വന്നു, അവൻ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുക. നമ്മുടെ പരിപാടി കാട്ടുകിളികൾ കൊണ്ട് ഓണസദ്യ. അതാണ് ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളൂ. പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ച പുക്കേക്കും ഉണ്ടല്ലോ, പുക്കേക്കുവിനെയും ഫെസൻറ്റിനെയും ഗീസിനെയും എല്ലാം ഞാനും ഒപ്പരാജും കൂടെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരെ കുക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ബേഡ്സിനെ നമ്മൾ ഒരു പാശ്ചാത്യ രീതിയിൽ, കാരണം നമ്മളിനി നമ്മുടെ ചാനലിൻ്റെ മൊത്തത്തിലുള്ള തീം ഒരു ബാർബിക്യൂ സ്മോക്കിംഗ് സെറ്റപ്പിലേക്ക് ആക്കാൻ പോവാം. ഹണ്ടിങ് വിത്ത് ബാർബിക്യൂ ബോയ്സ് എന്നുള്ള പേര് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയണം ഇത് കഴിഞ്ഞ് കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇന്ന് സ്മോക്കിങ്, ബാർബിക്യൂ അങ്ങനെയുള്ള പരിപാടികളാണ്. അതിൽ താമരക്കോഴിനെ നമ്മൾ നമ്മുടെ നാടൻ രീതിയിൽ ചിക്കനൊക്കെ വറക്കിയില്ല അതുപോലെ വറുത്തെടുക്കുക. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ കാണണം. ഈ ഫുള്ള് കാട്ടുകിളികളെ നമുക്ക് ഒരുമിച്ച് അങ്ങ് പ്രിപ്പയർ ചെയ്യാം. അടിപൊളിയാണ്. നമ്മുടെ പിള്ളേരെല്ലാം വരുന്നുണ്ട്. മഴയാണ്, ഞങ്ങൾ പുറത്ത് വെച്ച് ചെയ്യാൻ വേണ്ടിയിരുന്നത്, പക്ഷേ ഭയങ്കര മഴ. എന്നാലും നല്ല ആൽക്കഹോളിക് വെതറാണ്. അപ്പം ഞങ്ങൾ ഇതേ ഒരു 2 അടിച്ച് നാളെ പണിയൊന്നുമില്ല. ഞാനും ഒപ്പരാജും നമ്മൾ കൂട്ടുകാരന്മാരെല്ലാം വൈകിട്ടാകുമ്പോഴത്തേനും വരും. നല്ല രസത്തിലിരിക്കുവാണ്. അപ്പം നമുക്ക് തകർക്കാം കേട്ടോ. ഈ കിടക്കുന്ന എന്താണെന്ന് പറയുക, പ്രേതത്തിൻ്റെ കാലല്ലാട്ടോ, നമ്മൾ പിടിച്ച പുക്കേക്കുവിൻ്റെ കാലാണ്. അതായത് നമ്മുടെ താമരക്കോഴി, നീലക്കോഴി, എന്തോ ഒരു സാധനം. ഏതായാലും നമുക്ക് അവന്മാരെ എല്ലാം കുക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. തലേ ദിവസം തുടങ്ങിയതായിരുന്നു ഞങ്ങൾ ക്ലീനിങ്ങും. അതിനുശേഷം ഇവന്മാരെ നല്ല വൃത്തിയാക്കിയതിന് ശേഷം ബേക്കിംഗ് സോഡയൊക്കെയായിട്ട് ഇട്ട് വെക്കണമായിരുന്നു. താമരക്കോഴീനെയൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു. ക്ലീൻ ചെയ്തപ്പോഴത്തേനും നല്ല ഓറഞ്ച് ഫാറ്റായിരുന്നു ഇതിൻ്റെ അകത്തുള്ളായിരുന്നത്. ഞങ്ങൾ ഓർത്തും അധികം ബുള്ളറ്റ് വല്ലതൊക്കെ അകത്ത് കാണുന്നത്, പക്ഷേ അങ്ങനെ വില്ലായിട്ടും മീറ്റ് അലമ്പായിട്ടില്ലായിരുന്നു. നമുക്ക് ഏതായാലും നല്ല രീതിയിൽ തന്നെ മീറ്റ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. വളരെ ഈസി ആയിരുന്നു. നമ്മൾ ഒരു കാലയിലെ സോക്സ് ഊരുന്നേരെ അങ്ങ് വലിച്ചൂരിയാൽ മതിയായിരുന്നു. അങ്ങ് കീറിയിട്ട് നല്ല അടിപൊളിയായിരുന്നു. താമരക്കോഴിയുടെ ഇത് കണ്ടോ നിങ്ങൾ, ഒരു ഓറഞ്ച് നിറം. ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിലുള്ളതിന് ഇതുപോലെ തന്നെയാണോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് താമരക്കോഴീനെ മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഫെസൻറ്റിനെ എടുത്ത്, ഫെസൻറ്റിനെ നമ്മൾ സ്കിന്ന് കളയുമല്ലായിരുന്നു, അവൻ്റെ തൂവൽ നമ്മൾ പ്ലക്ക് ചെയ്ത് കളയുമായിരുന്നു. ഭയങ്കര എളുപ്പമായിരുന്നു പോരാൻ വേണ്ടി. പടപടയെന്ന സംഭവം വൃത്തിയാക്കി ഞങ്ങളെടുത്ത് താമരക്കോഴീനെ, ഫെസൻറ്റിനെ എല്ലാത്തിനും നമ്മൾ വൃത്തിയാക്കി കഴുകി. അതോടൊപ്പം നമ്മുടെ ഗീസിനെ നമ്മൾ ചെയ്തായിരുന്നു. ഗീസിനെ ഞങ്ങൾ രാത്രിയിൽ ചെയ്ത്, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. നമ്മൾ ബേക്കിംഗ് സോഡയ്ക്കകത്ത് ഒരു ദിവസം രാത്രി ഫുള്ള് ഇതിനെ ഇട്ട് വെച്ചു. പിറ്റേ ദിവസമാണ് നമ്മുടെ കുക്കിംഗ് പരിപാടി. അതുപോലെ തന്നെ ഇന്ന് സ്മോക്കറിൻ്റെ അകത്താണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പല രീതിയിലുള്ള കുക്കിങ്ങാണ് ഇന്ന് ചെയ്യുന്നത്. ഒരെണ്ണത്തെ നമ്മൾ സ്മോക്ക് ചെയ്യുന്നു, ഒരെണ്ണത്തെ സ്മോക്കറിൻ്റെ അകത്ത് വെച്ച് തന്നെ ഒരു ബേക്ക് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പെല്ലറ്റ് എന്ന് പറയുന്നത് ചെറി വുഡിൻ്റെ പെല്ലറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ വരും. ആദ്യം നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ഈ കനഡിയൻ ഗീസിനാണ് കേട്ടോ. ഭയങ്കര ഫാറ്റായതിന്, ഭയങ്കര നെയ്യ്. അതുകൊണ്ട് ഇവന് ഏകദേശം ഒരു 3 മണിക്കൂറാണ് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഇവനെ ഒന്ന് നന്നായിട്ട് സ്മോക്ക് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ തലയൊക്കെ നമ്മളൊരു ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. ഒരു ബേഡിനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും വേസ്റ്റ് ആക്കിയാലെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മളതിനെ കഴിച്ചിരിക്കും കേട്ടോ. ഇതിനെ നമ്മൾ പ്ലക്ക് ചെയ്ത് ഇതിൻ്റെ, അതായത് നമ്മളിതിൻ്റെ തൂവലങ്ങ് പറിച്ച് കളഞ്ഞ്, ഇതിൻ്റെ ഫെസൻറ്റിൻ്റെയും നമ്മൾ തൂവൽ പറിച്ച് കളയുക ചെയ്തത്. പക്ഷേ പുക്കേക്കുവിനെ നമ്മൾ ഫുള്ള് സ്കിന്ന് റിമൂവ് ചെയ്ത് കേട്ടോ. നമുക്കത് സമയം കളയാതെ ഇവരെ സിമ്പിളാണ്. ഒരുപോലെ നമ്മളതിലുള്ള റബ്ബുണ്ട്, നേരെ സ്മോക്കറിലേക്ക് കയറ്റി വെക്കുന്നു, പരിപാടി കഴിഞ്ഞു. സിമ്പിൾ പരിപാടി കേട്ടോ. നമ്മുടെ സ്മോക്കർ നല്ല കൊമേഴ്ഷ്യൽ സ്മോക്കറാണ്. നമുക്കൊരു മാനിനെ വരെ സ്മോക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇതിൻ്റെ കഴുത്തേലൊക്കെ കുറച്ച് രോമമൊക്കെ ഉണ്ട്. അതൊന്നും കണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട, കാരണം ഇതൊക്കെ അതിൻ്റെ അകത്ത് വെച്ച് കരിഞ്ഞു പോക്കോളും.
സേണം വ്യാസം. നമ്മുടെ ഗീസിനെ നന്നായിട്ട് മാറിനേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മുടെ സ്മോക്കറിൻ്റെ അകത്ത് ചാമ്പ്യനുണ്ട്. ഇനി അതിൻ്റെ അടിയിലേക്ക് നമുക്ക് ഇച്ചിരി ആപ്പിൾ സൈഡർ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ സാധനമാണ്. എല്ലാ ഗെയിം ബേഡ് കുക്കിങ്ങിനും അടിപൊളിയാണ് സാധനം. സൈഡർ ഒഴിച്ചു കൊടുത്താലോ? അടിപൊളി. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പറഞ്ഞാൽ ഈ സൈഡറിൻ്റെ ചൂടാകുമ്പോഴേ നല്ലതായിട്ട് സൈഡറിൻ്റെ ഈ ഫ്ലേവറും ഇതെല്ലാം വരും. അപ്പം സംഭവം അടിപൊളിയായിരിക്കും. ഇത് ചിലപ്പോൾ ഡ്രൈ ആണുള്ള ചാൻസ് ഉണ്ട്. ഇത്ര നേരം കൂടുതൽ നേരം നമ്മൾ സ്മോക്ക് ചെയ്യുന്നുണ്ട് മീറ്റ് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സൈഡർ ഒഴിച്ച് കൊടുക്കുന്നത്. ഗീസിൻ്റെ പരിപാടി ഏകദേശം ഇനി നമ്മുടെ പരിപാടി തീർന്നു. ബാക്കി ഇനി സ്മോക്കർ നോക്കിക്കോളൂ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഫെസൻറ്റിനെ കുക്ക് ചെയ്യാം. ഇനി നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫെസൻറ്റിനെയാണ്. അപ്പോൾ ഫെസൻറ്റിനെ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഒരു സ്റ്റൂ പോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഒരു ഓറഞ്ച് നിറം പോലെ ഇരിക്കുന്നത് അല്ലേ. ഇത് നമ്മൾ പ്ലഗ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇനി ഇവനെ നമ്മൾ ആദ്യം ഗ്രില്ലിലേക്ക് ഇട്ടിട്ട് ഗ്രില്ലിലിട്ട് ഇവനെ നമ്മളൊന്ന് കളറാക്കി എടുക്കുന്നത്. അത് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറുള്ളി, കുറച്ച് ബേക്കണ്, ആപ്പിൾ സൈഡർ, പിന്നെ നമ്മളുടെ കുറച്ച് ആപ്പിൾ, ഫ്രഷ് ആപ്പിൾ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇട്ട് ഒരു 2 മണിക്കൂർ എടുക്കും കുക്കാകാൻ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ എങ്ങനെയാണെന്ന്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മുടെ ആപ്പിളില്ലേ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണം നമ്മുടെ ആപ്പിൾ, അതും കൂടി ഇട്ട് കൊടുത്ത് നേരെ സ്മോക്കറിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് 2 മണിക്കൂർ സമയം എടുക്കും. സംഭവം പതുക്കെ ആയിക്കോളും. ഇവിടെ താമരക്കോഴീനെ കട്ട് ചെയ്യുക. താമരക്കോഴിയുടെ നെയ്യ് കണ്ടോ, ഒരു ഓറഞ്ച് നിറം. എന്നാ പേരാ അല്ലേ. നമ്മൾ ഞുറുക്കി പീസാക്കി നമ്മുടെ താമരക്കോഴീനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ സാധാരണ രീതിയിലാണ് ഇവനെ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ചെയ്ത് നമുക്ക് കുറച്ച് നേരം മാറിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ സ്മോക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നു, സമയമെടുക്കും. അപ്പോൾ ആ സമയം ഇത്ര നേരം കാത്തിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ താമരക്കോഴീനെ അങ്ങ് കുക്ക് ചെയ്യാൻ പോവാം. നമ്മുടെ താമരക്കോഴീനെ നമ്മൾ വറക്കാനാണല്ലോ. അപ്പോൾ അതായിട്ട് ഇപ്പോൾ ടച്ചിങ് ഒക്കെ ആയിട്ട് അല്ല വയറ് കത്തുന്നു. കാരണം ഒന്നുമില്ലാതെ അടിച്ചോണ്ടിരുന്നിട്ട് വയറ് കത്തുന്നു. അപ്പം നിങ്ങളെല്ലാവരും എക്സൈറ്റഡ് അല്ലേ? താമരക്കോഴി അല്ലേ, എന്തൊരു ജീവിയല്ലേ. അതായത് മിക്കവാറുണ്ടല്ലേ നാട്ടിലൊക്കെയാണ് ചാലുണ്ട്, ചാലിന്റെ അവിടെ താമരകളൊക്കെ ഒത്തിരി വ്യത്യാസം. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊക്കെ നാട്ടിലുണ്ട് ഇഷ്ടംപോലെ. ഒരു സാധനം കേട്ടോ. ഓ നല്ല മൊരിഞ്ഞ് വന്നുണ്ട് കേട്ടോ. ഞാൻ എക്സൈറ്റഡ് ആണ് ഇതിന്റെ ടേസ്റ്റ് അറിയാൻ. അല്ല ബക്രു, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മയിലിനെ ഓർത്തില്ലേ? അതെ, മയിലിന്റെ ഒരു വകഭേദം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അല്ലേ. അന്ന് നമ്മൾ കുക്ക് ചെയ്തപ്പോഴാണേലും മയിൽ വറുത്തായിരുന്നു നല്ലത്. അതെ, കറി വെച്ചപ്പോൾ വെറും ഷോവായിരുന്നു. നമ്മുടെ സാധനം ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ഇവനെ എടുത്ത് മാറ്റാൻ പോവാ. ഓ താമരക്കോഴി എൻ്റെ മുകളിൽ ഇച്ചിരി കൊറിയാണ്ടറൊക്കെ ചോപ്പ് ചെയ്ത് തരാം കേട്ടോ. നമുക്ക് ഇടാവുന്ന അടുത്തേം കൂടെ തട്ടിയാലോ താമരക്കോഴിനെ. തട്ടി വിടാം അല്ലേ. ഓ ഒടുക്കത്തെ കാറ്റും തണുപ്പും കേട്ടോ. അതെ അതെ, എല്ലാ പ്രശ്നങ്ങളെയും തൃണവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായ പോരാട്ടമാണ്. നമ്മളൊന്നും കൂടെ രണ്ടാമത് ഫ്രൈ ചെയ്യാനിട്ടാണ്. കാരണം ഡബിൾ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നാമത് ഇത് ഭയങ്കര ടഫ് മീറ്റാണല്ലോ. നമ്മൾ ഒരു സമയത്ത് തന്നെ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സാധനത്തിൻ്റെ പുറം കരിയുള്ളൂ, അകം വേകുമില്ല. അതുകൊണ്ട് ഒന്നെടുത്ത് മാറ്റി വീണ്ടും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ഇട്ടതാണ്. നമ്മുടെ ഗീസൊക്കെ സ്മോക്കറിലിരുന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ് പതുക്കെ. നമ്മുടെ ഫെസൻറ്റും പതുക്കെ ഇങ്ങനെ സിമ്മർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ താമരക്കോഴിനെ കുക്ക് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. എങ്ങനെയുണ്ട് താമരക്കോഴി? കാരണം നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ നമ്മൾ അധികം കഴിച്ചിട്ടുള്ളതോ ആയ ഒരു സാധനമല്ല. ഞങ്ങൾ കഴിച്ചു നോക്കി, എന്നാലും നമുക്ക് എല്ലാവരും അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം. എല്ലാവരും ഓരോ പീസ് എടുത്തറാവേ ഈ സാധനത്തിൻ്റെ. എനിക്ക് എല്ല് കൂടിയ പീസ് വെച്ചാൽ ടേസ്റ്റ് കൂടുതലല്ലേ. ക്രഞ്ചി സെറ്റപ്പ് ആയിരിക്കും. ഇത് നല്ലൊരു സാധനം കേട്ടോ. ഇച്ചിരി നാരങ്ങ കൂടെ പിഴിഞ്ഞു കഴിഞ്ഞു. നാരങ്ങ ഓൾറെഡി ഒരുപാട് പിഴിഞ്ഞിട്ടുണ്ട്. അന്ന് സൈഡിൽ വെച്ചേക്കാം, ആവശ്യമുള്ളവർക്ക് പിഴിയാം. അടിപൊളിയല്ലേ. സ്മെല്ലെല്ലാം മാറി അല്ലേ. ഇതിന്റെ ഇറച്ചിക്കുണ്ടല്ലോ. ഇതിന്റെ ഇറച്ചി ഉണ്ടോ, റെഡ് മീറ്റാ. ചിക്കൻ എന്ന് പറയാൻ പറ്റില്ല. എന്തൊക്കെയോ ഒരു അല്ലേ കോഴി ഇറച്ചി. പക്ഷേ സൂപ്പർ സാധനമാണ് അല്ലേ. അതെ, അടിപൊളി സാധനമല്ലോ. നമ്മുടെ ഗീസാണ്, അവനിവിടെ ആയിക്കൊണ്ടിരിക്കുവാണ്. ഇവനെ കുറച്ച് ബിയർ തളിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ അകത്തെ മുറിക്കകത്ത് പോയി കുറച്ച് റമ്മ് തളിക്കാൻ പോവാണ്. പെസൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ലാഗർ ബീർ ഒഴിച്ചു കൊടുക്കാം. മറ്റേ ബീർ ഇരിപ്പില്ലടാ, നിങ്ങൾ എത്ര ഇവരേ ആയിട്ടില്ല. 63, 64 വന്ന സാധനം നിൽക്കും. നമുക്ക് വേണ്ടത് കേട്ടോ 63 അങ്ങനെ നിൽക്കുക. 63 ഒരു 64 വന്ന് ഈ സാധനം നിൽക്കും. നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 70 മുകളിലായിരിക്കണം. ഇവിടെ സമയം ഏകദേശം ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും നമ്മുടെ സ്മോക്കിലിരുന്ന സാധനങ്ങളെല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഫെസൻറ്റ് അഭിപ്രായം നിന്ന് കാണിച്ചു കൊടുത്തരാവേ. ഫെസൻറ്റിനെ നല്ല അടിപൊളിയായിട്ട് ഇതേ ആപ്പിളും സാധനങ്ങളെല്ലാം ആയിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. തൊട്ട് കഴിഞ്ഞാണല്ലോ ഫെസൻറ്റ് ഇങ്ങ് വിട്ടുപോരും. അത് കൂട്ട് സാധനം അകത്ത് പോയി നോക്കാം. പിന്നെ നമ്മുടെ ഗീസ് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും നമ്മളുണ്ടല്ലോ ഈ ഹീറ്റിൽ നിന്ന് എടുത്ത് മാറ്റി ഒരു 20 മിനിറ്റ് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് ഇവന്മാരെല്ലാം നല്ല സൂപ്പറാണ്. നല്ല ജ്യൂസാണ്. എന്നാന്ന് ഇറങ്ങിയാണ്. എന്നാൽ പിന്നെ ഇതിനെ അകത്ത് കൊണ്ടുപോയി എല്ലാവരുമായിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്നാന്ന് നോക്കാം. നമ്മുടെ ഗൂസിൻ്റെ എല്ല് വരെ പുറത്ത് വന്നു കേട്ടോ. എൻ്റെ ദൈവമേ കേട്ടോ. മരിക്കുക കോക്കോ മരിക്കുന്ന. ഓ ഓ അലുവ കഷ്ണം കേട്ടോ. സംഭവം അടിപൊളി കേട്ടോ. കേട്ടോ 81. ഇത് കുള്ളിഞ്ഞ് ആകാനൊന്നുമില്ല. അപ്പോൾ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്താൽ മാത്രം മതി. സംഭവം അടിപൊളി. എന്നാ സൂപ്പറല്ലേടാ പിന്നെ തലയൊക്കെ. എല്ലാ ഹണ്ടിങ് തീരുമ്പോഴും എല്ലാ കുക്കിങ് തീരുമ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ചേർന്ന് ഇതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ പങ്കുവെക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതാണ് ഇനി നമ്മുടെ പരിപാടി. നമ്മളിവിടെ നമ്മൾ കുക്ക് ചെയ്ത എല്ലാത്തിനെയും നമുക്ക് എല്ലാവരോടും ഒരുമിച്ച് കഴിക്കാം. എന്നിട്ട് അവരുടെ അഭിപ്രായം എന്നാന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. അത് കേൾക്കുമ്പോഴാണല്ലോ നമ്മുടെ സന്തോഷം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന നൈഫ് എന്ന് സെറേറ്റഡ് നൈഫാണ്. ഇത് വെച്ച് നമുക്ക് സ്മോക്ക് ചെയ്ത മീറ്റും അതുപോലെ തന്നെ ബേക്കിങ്ങും എന്താണെങ്കിലും ഇതും കൊണ്ട് നന്നായിട്ട് നമുക്ക് കാർവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എല്ലാവരോടും ഒന്ന് കഴിക്കാം. നിങ്ങളിത് ആസ്വദിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഏതായാലും ഇവനെ കട്ട് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് വരുന്ന വരവ് കണ്ടോ. സ്ഫടികത്തിലെ തോമാച്ചായൻ്റെ വറക്കവാള് അയ്യോ നല്ല സൂപ്പർ കേസ് കേട്ടോ. നമ്മൾ ബ്രസ്റ്റ് പീസാണ് ആദ്യം എടുക്കുന്നത് കേട്ടോ. എന്നാ റെഡ് മീറ്റാന്ന് നോക്കിയല്ലേ. എൻ്റെ പൊന്നടാവേ ഇവൻ ഒരു മുതൽ തന്നെ കേട്ടോ. നല്ല നമ്മൾ റെസ്റ്റ് ചെയ്തുകൊണ്ട് നല്ല ഈസി ആയിട്ട് അവനെ കിട്ടി കേട്ടോ. അതുപോലെ എല്ലാ പീസുകളെയും നമുക്ക് ഇങ്ങനെ അങ്ങ് ചെത്തിയെടുക്കാം. കണ്ടോ നല്ല റെഡ് മീറ്റാട്ടോ. കോഴിയൊന്നും ഇവൻ്റെ മുന്നിൽ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ ഇതൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ എക്സൈറ്റഡ് ആട്ടോ. ചാക്കോച്ചി ഇന്ന് രാവിലെ 7 മണിക്ക് കട്ടിലേ തെറ്റാ. അങ്ങനെ എമ്മിയാണോ നോക്കണേ. കോകി എമ്മിയാണോ നോക്കി സോസ് നോക്കി എങ്ങനെയുണ്ടോ നോക്കി സോസ് എങ്ങനെയുണ്ട്. എമ്മിയാണോ സൂപ്പർ സംഭവം ഏതായാലും അടിപൊളി. പിന്നെ നോക്കാനില്ല. നമ്മുടെ ഫെസൻറ്റിൻ്റെ ഒരു കാലും കൂടെ പറിച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുള്ളത് കേട്ടോ. ഫെസൻറ്റ് അങ്ങ് പോരട്ടെ. ഫെസൻറ്റ് തൊട്ടതേ വിട്ടു പോകുന്നു കേട്ടോ. ഫെസൻറ്റ് ഒന്ന് വെക്കാം. നമ്മുടെ ഫെസൻറ്റിൻ്റെ നമ്മുടെ ആപ്പിൾ കാരമലൈസ്ഡ് ആയിട്ടുള്ള ആപ്പിളും നമ്മുടെ എടാ ഇതൊന്ന് കഴിച്ച് നമുക്കൊന്ന് വൈറ്റപ്പ് ചെയ്യുന്നതിൻ്റെ കേസ് പിടി. ഇത്ര നേരം വെയിറ്റ് ചെയ്താലും സംഭവം അടിപൊളിയല്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം, വീഡിയോ വൈറ്റപ്പ് ചെയ്യാം. അപ്പോൾ ഏതായാലും അപ്പം എന്നിരുന്നാലും നമ്മുടെ വീഡിയോയുടെ എന്നടാ കൊച്ചു കഴിച്ചു അതെ നമ്മുടെ ഏതായാലും വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഗീസിൻ്റെ ടേസ്റ്റ് നമുക്ക് എല്ലാവരോടും ചോദിച്ചു നോക്കുക എങ്ങനെയുണ്ടെന്ന് അല്ലേ. ഗീസ് നമ്മൾ ചുമല ഇറച്ചിയാണ്. ഇവർ എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്ന് എനിക്കറിയത്തില്ല. നല്ല ബാർബിക്യൂ സോസ് ഉണ്ട്. നല്ല ബാർബിക്യൂ സോസ് വലിച്ചാൽ വരുന്നുണ്ടോ സാധനം. എനിക്ക് വലിക്കണ വന്നില്ല. ഓ അടുത്തിട്ട് പേരിലാണോ എന്ന് അറിയത്തില്ല. വലിക്കേണ്ട വന്നില്ല. ഞാൻ രണ്ടെണ്ണം എടുക്കുക. എല്ലാവരും കഴിക്കാം. കനേഡിയൻ ഗീസ് കേട്ടോ. എനിക്ക് നല്ല ബ്രസ്റ്റിന്റെ പീസാണ് സോഫ്റ്റ് ആയിട്ട് വരുന്നത്. അടിപൊളിയല്ലേ. ന്യൂസിലാൻഡിൽ നിന്നുകൊണ്ട് ഞാൻ ഇച്ചിരി കുമ്പറ ട്രൈ ചെയ്യാം. കുമ്പറ സ്മോക്കി കുമ്പറ ഇതിൻ്റെ സ്കിന്നുണ്ട് ഇതിൻ്റെ. ഏതായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു. കനേഡിയൻ ഗീസിനെയും ഫെസൻറ്റിനെയും നമ്മുടെ താമരക്കോഴീനെയും എല്ലാം കുക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു ആസ്വദിച്ചു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ
വൈൻഡപ്പ് ചെയ്യുകയാണ്. കാട്ടുകിളികളുടെ ഓണസദ്യ എന്ന് പറയുന്ന വീഡിയോ. ഞങ്ങളുടെ ഓണസദ്യ ഇതാണ്. അടുത്ത ദിവസം തൊട്ട് എല്ലാവർക്കും ഇവിടെ ജോലിയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഓണസദ്യ ഇതാണ്. അതുകൊണ്ട് എന്ത് പറഞ്ഞ് അല്ല പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉണ്ടാവും, എന്നിരുന്നാലും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും കാട്ടുകിളികൾക്ക് അതെ കാട്ടുകിളികൾ കൊണ്ടൊരു ഓണസദ്യ നമുക്ക് ഇനി കിട്ടിയില്ല, അത് കിട്ടിയില്ല. അതുകൊണ്ട് അപ്പുരാജ് വീഡിയോയുടെ പുറകെ ഒന്ന് പിടിവിടുവാണ്. അപ്പുരാജ് നീ വന്ന് കഴിക്കട്ടോ. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഫെസന്റിനെയും ഈ കോഴിനെയും ഹണ്ട് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി നോക്കണം. ഇതിൻ്റെ പുറകിലത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഏതൊരു കാര്യം ചെയ്യാം, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം എത്തിച്ചു കൊടുക്കണം. നമ്മൾ വെടിവെച്ച് പിടിച്ച ഈ ഗീസിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങളോട് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിൽ എത്തിച്ചു കൊടുക്കുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വെടി പുക മയമായി കാണുന്നതിന് പോലെ എല്ലാവർക്കും ഗുഡ് ബൈ.